കാവൽ മാലാഖ ഉണ്ട്. ഇതാണ് ഇത്രയും പറഞ്ഞ കാര്യങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് എല്ലാവർക്കും ഒരു കാവൽ മാലാഖ ഉണ്ട്. കാവൽ മാലാഖയ്ക്ക് എന്നാ ഷെയ്പ്പാ നിങ്ങൾക്കറിയാമോ? കാവൽ മാലാഖയുടെ രൂപം എന്നാന്നറിയാമോ? കാവൽ മാലാഖയ്ക്ക് നമ്മുടെ അതേ രൂപമായിരിക്കും. എന്റെ കാവൽ മാലാഖയെ എന്നെ കാണുന്ന പോലെ തന്നെ ഇരിക്കും. നിങ്ങളുടെ കാവൽ മാലാഖയെ കണ്ടാൽ നിങ്ങളെ കാണുന്നത് പോലെ ഇരിക്കും. അങ്ങനെ ഒരു ധാരണ നമുക്ക് കിട്ടുന്നത് അപ്പസ്തോല പ്രവർത്തനം 4-ാം അധ്യായത്തിൽ നിന്നാണ്. അതായത് മാലാഖമാരെ കണ്ടാൽ നമ്മളെ പോലെ ഇരിക്കും എന്നൊരു സൂചന കിട്ടുന്നത് അപ്പസ്തോല പ്രവർത്തനം 12-ാം അധ്യായത്തിലാണ്. അപ്പസ്തോല പ്രവർത്തനം 12-ാം അധ്യായത്തിൽ ഹെറോദേസ് പത്രോസ് ലിഹായെ തടവിലാക്കിയിട്ട് കർത്താവിന്റെ ദൂതൻ കാരാഗ്രഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് പത്രോസിനെ വിടുവിക്കും. അപ്പൊ ദൈവത്തിന്റെ ദൂതൻ കാരാഗ്രഹത്തിൽ നിന്ന് പത്രോസിനെ രക്ഷിച്ചു കഴിയുമ്പോൾ പത്രോസ് തെരുവീഥി വരെ പോകുന്ന സമയത്ത് ദൂതൻ കൂടെ പോകും. ഇപ്പോൾ പത്രോസ് സ്ട്രീറ്റിൽ എത്തിക്കഴിയുമ്പോൾ ദൂതൻ അപ്രത്യക്ഷനാവും. പത്രോസിനൊന്നും പിടിയിട്ടില്ല, എന്താ സംഭവിച്ചത് മനസ്സിലാവില്ല. അദ്ദേഹം ചെന്നിട്ട് അപ്പസ്തോലന്മാരും ശിഷ്യന്മാരും എല്ലാം ഒരുമിച്ചിരുന്ന് സമ്മേളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീടുണ്ട്. മർക്കോസിന്റെ അമ്മയായ മറിയത്തിന്റെ മുറി, സെഹിയോൻ മാളിക, പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന സ്ഥലം. അവിടെ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പത്രോസിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പത്രോസ് എന്ന് വാതുക്കം മുട്ടുകയാണ്. ഇപ്പൊ റോദ എന്ന് പേരുള്ള ഒരു വേലക്കാരി ഇറങ്ങി വരും. റോദ ഇറങ്ങി വന്നിട്ട് നോക്കുമ്പോ പത്രോസ് എന്ന് പറഞ്ഞിട്ട് ഓടി ചെന്നിട്ട് പറയുന്നതേ കാരാഗ്രഹത്തിൽ കിടക്കുന്ന പത്രോസ് വാതുക്കം നിപ്പുണ്ടെന്ന് പറയും. അപ്പോൾ നിനക്ക് ഭ്രാന്താണെന്ന് അവർ പറഞ്ഞു. അവൾ വീണ്ടും തറപ്പിച്ച് പറഞ്ഞപ്പോൾ അവരിങ്ങനെ മറുപടി പറയുകയാണ്, അത് പത്രോസ് ആയിരിക്കില്ല, അവന്റെ കാവൽ മാലാഖ ആയിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? പത്രോസ് ആയിരിക്കില്ല. അപ്പൊ പത്രോസ് നിൽക്കുന്നു എന്ന് പറയുമ്പോ പറയുകയാണ്, പത്രോസ് ആവാൻ സാധ്യതയില്ല, പത്രോസ് ജയിലിൽ കിടക്കല്ലേ, അവന്റെ ഗാർഡിയൻ ഏഞ്ചൽ ആയിരിക്കും. അപ്പൊ നമ്മുടെ മാലാഖയ്ക്ക് നമ്മുടെ അതേ രൂപമാണ്, മനസ്സിലാക്കിക്കോണം. അപ്പൊ നിങ്ങളുടെ മാലാഖയ്ക്ക് നിങ്ങളുടെ അതേ രൂപമാണ്. ഒന്ന് മര്യാദയ്ക്കും വൃത്തിയായിട്ടൊക്കെ നടന്നോണം, അല്ലെങ്കിൽ മാലാഖ വൃത്തികേടായിട്ട് ഇരിക്കും. നിങ്ങളുടെ മാലാഖയെ കാണുമ്പോൾ ഒരു ഒരു ശൈലി കാണത്തില്ല, നന്നായിട്ട് വൃത്തിയായിട്ട് നിങ്ങൾ നടന്നോണം. നമ്മുടെ മാലാഖമാരെ കുറിച്ച് പഠിപ്പിക്കുന്ന പ്രബോധനങ്ങളിൽ പറയുന്നത് ശുദ്ധീകരണ സ്ഥലത്ത് ഒരു ആത്മാവുണ്ടെങ്കിൽ ആ ആത്മാവിന്റെ ശുദ്ധീകരണ സമയത്തും അവരുടെ കാവൽ മാലാഖ ശുദ്ധീകരണ സ്ഥലത്തും ഉണ്ടാവും. അയ്യോ പാവം. നല്ല ചോദിക്കുക, ജീവിതകാലം മുഴുവൻ നമ്മുടെ കൂടെ നടന്ന് നമ്മളെ നന്നാ ജനനം മുതൽ മരണം വരെ നമ്മുടെ കൂടെ വന്ന് നിത്യതയിലെത്തുവോളം നമ്മളെ പിന്തുടരുന്ന ഒരു മാലാഖ, അങ്ങനെ മാലാഖയുണ്ട്. അതുകൊണ്ട് ഇന്ന് വരെ പ്രാർത്ഥിച്ചിട്ടില്ലെങ്കിൽ ഇന്നു മുതൽ പ്രാർത്ഥിക്കണം. എന്റെ കാവൽ മാലാഖയെ, പ്രലോഭനങ്ങൾ വരുമ്പോൾ ആത്മീയ പിതാക്കന്മാർ പറഞ്ഞു തരുന്ന ഒരു ഉപദേശം അതാണ്. പ്രലോഭനങ്ങൾ വരുമ്പോൾ, ശക്തമായ ടെംപ്റ്റേഷൻ വരുമ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ കാവൽ മാലാഖയോട് പറഞ്ഞാൽ മതി, അതപ്പം ശരിയാക്കി തരും. ചത്തി പറഞ്ഞേ ഹാലേലുയാ, ഹാലേലുയാ. അതായത് എനിക്ക് പരിചയമുള്ള ഒരു ചെറുപ്പക്കാരൻ, കർത്താവുമായിട്ട് നല്ല ബന്ധമുള്ള ഒരു ചെറുപ്പക്കാരൻ, അവനെ ഒരിക്കല് അവനെ നിരന്തരമായിട്ട് പിശാച് ഉപദ്രവിക്കാനായിട്ട് വരികയാണ്. അപ്പൊ അവൻ രാത്രിയിൽ, അവനൊരു സെമിനേരിയിൽ താമസിക്കുന്ന സമയത്ത് അവൻ സെമിനേരിയിൽ കിടന്നുറങ്ങുമ്പോൾ രാത്രി വന്ന് കഴുത്തിന് ഞെക്കി പിടിക്കുകയാണ് പിശാജ് വന്നിട്ട്. അങ്ങനൊക്കെ ചെയ്യും. അപ്പൊ അങ്ങനെ വന്ന് പിശാജ് വന്ന് ഞെക്കി പിടിക്കും. അവൻ ആദ്യം അറിയില്ല, ആത്മീയ രഹസ്യങ്ങൾ അറിയില്ല, കൊച്ചു പയ്യനാണ് അവനിങ്ങനെ പഠിച്ചു വരുന്നേ ഉള്ളൂ, അങ്ങനെ ആത്മീയ രഹസ്യങ്ങളെ കുറിച്ച് അറിവില്ല. അപ്പൊ ആ കാലഘട്ടത്തിൽ അവനിങ്ങനെ വളരെ കിടന്ന് വിഷമിച്ചിട്ട് അവൻ വളരെ വേവലാതിപ്പെടും. ഒരിക്കൽ കർത്താവ് അവൻ അതിന്റെ രഹസ്യം പറഞ്ഞു കൊടുത്തു, നീ പേടിക്കേണ്ട കാര്യമില്ല, കാരണം നിന്നെ എതിർക്കാനായിട്ട് വരുന്ന പിശാജ് അധപ്പതിച്ച ഒരു മാലാഖയാണ്. അതുപോലെ 10,000 മാലാഖമാരെ നിന്റെ സംരക്ഷണത്തിന് ദൈവം തന്നിട്ടുണ്ട്, നീ അവരെ വിളിച്ചാൽ മതി. അപ്പൊ അവന് ഈ ബോധ്യം കിട്ടിക്കഴിഞ്ഞപ്പോ അവൻ പിശാജ് ഉപദ്രവിക്കാനായിട്ട് വരുന്ന സമയത്ത് അവൻ പെട്ടെന്ന് മീഖായേലേ, ഗബ്രിയേലേ, റഫായേലേ, രഘുവേലേ, ഉറിയേലേ എന്ന് പറഞ്ഞ് വിളിക്കും. നിങ്ങളുടെ ഉറിയും അതിനകത്ത് ഉറിയൽ അതൊന്നും അല്ല, ഇത് ഉറിയേൽ, അതൊരു പേരാണ്. ഉറിയേലോ എന്ന് അമ്മച്ചി ഇങ്ങനെ ആകില പോണം, ഉറിയേല, ആ ഉറിയൊന്നും അല്ലത്. അപ്പോ ആ മാലാഖയെ വിളിക്കണം. അപ്പൊ ഇവൻ എന്തെന്നറിയോ, ഇവനിങ്ങനെ മാലാഖയെ വിളിച്ചു കഴിഞ്ഞപ്പോ ദൈവമേ ഒരു സൈന്യം എരച്ചു വരികയാണ്. വന്നിട്ട് ഇവൻ പറയുകയാണ്, അവൻ കട്ടിലേക്ക് കിടക്കുന്നു, ഘോരമായി പൊരിഞ്ഞ യുദ്ധം. ഇവനെ ഉപദ്രവിക്കാൻ വന്ന പിശാചിനെ മാലാഖമാര് കീഴടക്കി ആട്ടി വായിച്ചിട്ട് അവനിങ്ങനെ പറയുന്നു, അവൻ നിലത്ത് കിടന്നത് കാണിച്ചു തരികയാണ്. അവൻ നിലത്ത് കിടന്നിട്ട് അവൻ കിടക്കുന്നു, എന്നിട്ട് അവൻ എഴുന്നേറ്റിരുന്നിട്ട് കാണിച്ചു തരികയാണ്. മാലാഖമാര് ഇങ്ങനെ ജാഗ്രതയോടുകൂടി അവന്റെ 4 കട്ടിലിന്റെ 4 സൈഡിലും 4 ദിശയിലേക്ക് നോക്കി അങ്ങനെ ഇരിക്കും. മനസ്സിലാവുന്നുണ്ടോ? ഇത് നിങ്ങൾക്കൊരു കാവൽ മാലാഖയുണ്ട്, എനിക്ക് നിങ്ങൾക്കും ഉണ്ട്. അപ്പോൾ ഇത് സഭ പഠിപ്പിക്കുകയാണ്, ശൈശവം മുതൽ മരണം വരെ മനുഷ്യർക്ക് മാലാഖമാരുടെ ജാഗ്രതാപൂർവമായ പരിരക്ഷണവും മാധ്യസ്ഥവും ലഭിക്കുന്നു. ഓരോ വിശ്വാസിയുടെയും സമീപത്ത്
അവന്റെ ജീവിതത്തിന് വഴികാട്ടിയും ഇടയനും എന്ന പോലെ സംരക്ഷകനായി ഒരു മാലാഖ ഉണ്ടെന്നത് ആരും നിഷേധിക്കാൻ പാടില്ല. കണ്ടോ, നിനക്ക് രാവിലെ എഴുന്നേക്കുമ്പോൾ തോന്നുകയാണ് അങ്ങനൊന്നും ഇല്ല. സഭാമാതാവ് കഴിഞ്ഞ 2000 വർഷത്തെ സഭയുടെ പാരമ്പര്യത്തിൽ നിന്നും പഠനത്തിൽ നിന്നും പ്രാർത്ഥനയിൽ നിന്നും ഉരുത്തിരിഞ്ഞ പിതാക്കന്മാരുടെ പഠനമാണിത്. ഒരു കാവൽ മാലാഖ ഉണ്ടെന്നത് നിനക്ക് വിശ്വാസമില്ലെങ്കിലും നീ അത് നിഷേധിക്കാൻ പാടില്ല. വിശ്വാസ സത്യമാണ് കേട്ടോ, വിശ്വാസ സത്യങ്ങളെ നിഷേധിക്കാൻ പാടില്ല. അപ്പോൾ മാലാഖമാരുടെ സഹായം കർത്താവ് നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. സഭ അത് നമ്മളെ പഠിപ്പിക്കുകയാണ്. നമുക്ക് മുഖ്യദൂതന്മാരായ മിഖായൽ, ഗബ്രിയൽ, റഫായൽ, മാലാഖമാരുടെ സഹായം, അവരുടെ പേരാണ് സഭ ഔദ്യോഗികമായിട്ട് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് അവരുടെ പേര് പറഞ്ഞാൽ മതി. പ്രാർത്ഥിക്കുമ്പോൾ വേറെ മാലാഖമാര് ഉള്ളതായിട്ട് അനേകം വെളിപ്പെടുത്തലുകൾ അനേകർക്ക് കിട്ടിയിട്ടുണ്ട്. സഭ പറയുന്നത് ഈ മൂന്ന് പ്രധാന ദൂതന്മാർ, മിഖായൽ, ഗബ്രിയൽ, റഫായൽ, ഈ മൂന്ന് പ്രധാന ദൂതന്മാർ. അതുപോലെ 9 കൂട്ടം മാലാഖമാർ, 12 വ്യൂഹം മാലാഖമാർ എന്ന് പറയുന്നു. അതിലെ 3 കൂട്ടര് കർത്താവിനോട് വളരെ അടുത്താണ്. ബാക്കി 9 കൂട്ടം മാലാഖമാർ, അത് ബൈബിളിന്റെയും സഭാപ്രബോധനത്തിന്റെയും ഭാഗമായിട്ട് നമ്മൾ പാടിയതുപോലെ ക്രോബേന്മാർ, ശ്രോപ്പേന്മാർ, ജ്ഞാനാധിക്കർ, ഭദ്രാസനർ, അധികാരികൾ, താത്വികന്മാർ, ബലവാന്മാർ, മുഖ്യദൂതന്മാർ, ദൈവദൂതന്മാർ, അങ്ങനെ മാലാഖമാരുടെ ഗണങ്ങൾ. അപ്പൊ ഇവരെല്ലാം നമ്മുടെ സഹായത്തിനും സംരക്ഷണത്തിനുമായിട്ട് ഉണ്ട് എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് നമുക്കൊന്ന് എഴുന്നേറ്റ് നിന്ന് ഒരിക്കൽ കൂടി ആ മാലാഖമാരെ വിളിക്കാം. ആ മാലാഖമാരുടെ സഹായത്തിന് നന്ദി പറയാം. നിങ്ങളുടെ കുടുംബത്തിലേക്ക്, വ്യക്തി ജീവിതത്തിലേക്ക്, ശുശ്രൂഷയിലേക്ക്, പ്രാർത്ഥനയിലേക്ക്, ആത്മീയ ജീവിതത്തിലേക്ക്, പ്രലോഭനങ്ങളിലേക്ക്, കഷ്ടതയിലേക്ക് മാലാഖമാരെ ഇറങ്ങി വരണമേ എന്ന് പ്രാർത്ഥിക്കുക. നമുക്ക് ഇന്ന് വരെ നമ്മളെ സഹായിച്ച കാവൽ മാലാഖയ്ക്ക് സ്നേഹത്തോടെ നന്ദി പറയാം. താങ്ക് യു മൈ ഗാർഡിയൻ ഏഞ്ചൽ, എൻ്റെ കാവൽ മാലാഖയെ നിനക്ക് ഞാൻ നന്ദി പറയുക. അങ്ങനെ പറഞ്ഞാൽ തന്നെ ആ മാലാഖയ്ക്ക് നമ്മളോട് ഒരു പ്രത്യേക സ്നേഹം വരും. ഇത്രയും കാലം കൂടെ വന്നിട്ട് ഈ നന്ദിയില്ലാത്തവൾ മൈൻഡ് ചെയ്തിട്ടില്ല. ഇന്ന് നമ്മൾ ഈ ധ്യാനകേന്ദ്രത്തിൽ നിന്നുകൊണ്ട് മാലാഖമാരെ മൈൻഡ് ചെയ്യുകയാണ്. ഇഷ്ടംപോലെ ദൂതന്മാര് നമുക്ക് കാണാൻ പാടില്ല എന്നിട്ടാണ് ഇഷ്ടം പോലെ ദൂതന്മാര് സഹായത്തിനായിട്ട് ഇറങ്ങി നിൽപ്പുണ്ട്. നിങ്ങൾ എന്നാ വിചാരിച്ച്, നിങ്ങൾ വണ്ടി ഓടിച്ചു പോയപ്പോ, നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്തപ്പോ എല്ലാം ഭംഗിയായിട്ട് നടന്നത് നമ്മുടെ സഹായം കൊണ്ടാണെന്നാണോ, നമ്മുടെ കഴിവ് കൊണ്ടാണെന്നാണോ? മാലാഖമാരിറങ്ങി, ഞാനിങ്ങനെ വിചാരിച്ചിട്ടുണ്ട്, ഞാൻ മരിച്ചിട്ട് അബദ്ധത്തിനങ്ങാണ് ഞാൻ സ്വർഗത്തിൽ ചെന്നാൽ ഞാൻ മരിച്ച അവിടെ എത്തിക്കഴിയുമ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. അതായത് ഒരു മാലാഖ വളരെ വേഗത്തിൽ, വളരെ സീരിയസ് ആയിട്ട്, വളരെ ദേഷ്യത്തോടെ എന്നെ അടുത്ത് വരും. അവിടെ നിൽക്കാൻ പറയും, ഒന്ന് രണ്ട് വർത്തമാനം പറയാനുണ്ടെന്നിട്ട് കയറിയാൽ മതി എന്ന് പറയും, എന്നോട് പറയും. അപ്പൊ ഞാൻ ചോദിക്കും, എന്നോട് എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? അപ്പൊ ആ മാലാഖ ഇങ്ങനെ പറയും, നിനക്ക് മര്യാദയ്ക്ക് വണ്ടി ഓടിച്ചോടും ചോദിക്കും, നിനക്ക് മര്യാദയ്ക്ക് വണ്ടി ഓടിച്ചോടെ. അപ്പൊ ഞാൻ പറയും, എന്താ കാര്യം? അപ്പൊ ആ മാലാഖ പറയും, നിന്റെ വണ്ടിയുടെ ചാർജ് എനിക്കായിരുന്നു. എന്റെ പൊന്നു മോനെ, നിന്നെ ഞാൻ എന്തെല്ലാം അപകടങ്ങളെയും സംരക്ഷിച്ചിട്ടുണ്ട്. എനിക്ക് ഊണ് ഓല ഉറക്കവും പിന്നെ വിശ്രമവും ഇല്ലാതെ 24 hours നിനക്ക് കാവലിൽ നിന്നുകൊണ്ടാണ് നീ പരിക്കില്ലാതെ മര്യാദയ്ക്ക് രക്ഷപ്പെട്ട് ജീവിച്ച് നിൽക്കുന്നത്. അപ്പോ താങ്ക് യു മൈ ഗാർഡിയൻ ഏഞ്ചൽ. എല്ലാവർക്കും ഉണ്ട് ഇഷ്ടം പോലെ നമ്മുടെ ദുരിതങ്ങളിൽ, ദുഃഖങ്ങളിൽ, പ്രയാസങ്ങളിൽ, ആപത്തുകളിലൊക്കെ നമ്മളെ സഹായിക്കുന്ന മാലാഖമാർ. ആ മാലാഖമാരെ അയച്ചു തന്നതിന് കർത്താവിന് നമുക്ക് നന്ദി പറയണം. കച്ചമൻ തോട്ടത്തിൽ വെച്ച് യേശുവിനെ പിടിക്കാൻ വേണ്ടി ആളുകൾ വരുന്ന സമയത്ത് പത്രോസ് വാളൂരി യേശുവിനെ പിടിക്കാനായിട്ട് വരുന്ന ആളുകളെ, ആളിൽ ഒരാളുടെ ചെവി ഛേദിക്കുന്ന സമയത്ത് പത്രോസിനോട് ഈശോ പറയുന്നുണ്ട്, നീ നിന്റെ വാളൂരി ഉറയിലിടുക. നീ എന്താ വിചാരിച്ചേ? ഞാൻ പിതാവിനോട് ചോദിച്ചാൽ 12 വ്യൂഹം മാലാഖമാരെ എന്റെ സഹായത്തിന് അവൻ അയക്കത്തില്ലെന്നാണോ നീ വിചാരിച്ചത്? ഞാൻ ചോദിക്കാഞ്ഞിട്ടാണ്, എനിക്കിപ്പോ ഇത് ആവശ്യമില്ല, കാരണം മനുഷ്യരക്ഷയ്ക്ക് ഞാനിത് സഹിച്ചേ പറ്റൂ. നീ എന്താ വിചാരിച്ചത്? ഞാൻ പിതാവിനോട് ചോദിച്ചാൽ എന്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി നിയമിച്ചിരിക്കുന്ന കോടാനുകോടി മാലാഖമാരെ ദൈവം അയക്കില്ലെന്നാണോ നീ വിചാരിച്ചത് എന്ന് പറഞ്ഞാൽ, നമ്മളെല്ലാം സഹായിക്കാൻ മാലാഖമാരുണ്ട്.